ഹായ് ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? വർക്കിച്ചൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവരും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അൺബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ്സെറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ആ ഹെഡ്സെറ്റിൻ്റെ അൺബോക്സിങ് വീഡിയോയും പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇപ്പം ഈ മാസം പുതിയ മാസത്തിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അന്നേരം നേരെ വീഡിയോയിലേക്ക്. Life could be a dream, life could be a dream. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്ക് അന്നേരം വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ഐറ്റംസ് ഇതൊക്കെയാണ്. ഇച്ചിരി കുറച്ച് സാധനങ്ങൾ കൂടുതലുണ്ട്. വീട്ടിൽ വലിയ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അത് പറമ്പിലേക്ക് അങ്ങ് ഇറങ്ങിയിരുന്നു. സ്വസ്ഥമായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാമല്ലോ. ഇച്ചിരി പച്ചപ്പൊക്കെ കണ്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം. അതായത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതാണ്. നമ്മുടെ ഈ ഓഫറിൻ്റെ ടൈമിൽ, അതായത് ബോട്ടിൻ്റെ ഒരു ഹെഡ്സെറ്റാണ്. ഇപ്പോൾ നമ്മുടെ ഇതെല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് ഇവിടെ കിടക്കട്ടെ. ഇതാണ് നമ്മുടെ ഐറ്റം. യൂസർ മാനുവലും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാർഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതെന്നാ മാനുഫാക്ചറിങ് വാറൻറ്റി കാർഡാണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഓപ്പൺ ആക്കി വരുമ്പോൾ തന്നെ ഇതിനകത്ത് ഒരു റെഡ് ആൻഡ് ബ്ലാക്കിലൊരു ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബഡ്സ് കൂട്ടൊരു 4 ബഡ്സ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്ലൂ കളറിൽ ഷെയ്ഡിൽ വരുന്ന ഒരു ഹെഡ്സെറ്റ്. അപ്പം ഇതാണ് നമ്മുടെ ഇതുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല ഡീസൻറ്റ് അടിപൊളി സാധനമാണ്. ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ 864 രൂപയിലാണ്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 1100 സംതിങ് ഞാൻ കണ്ടത്. ഞാൻ ഓഫറിലെടുത്ത സാധനമാണ്. അന്നേരം പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി ഇത് മേടിക്കാവുന്നതാണ്. അതിപ്പോൾ നേരെ നമുക്ക് അടുത്തതിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത സാധനങ്ങൾ, നമ്മുടെ ഇതിനകത്ത് ഇനിയുള്ള അടുത്ത സാധനങ്ങൾ, ഇത് വീട്ടിലേക്ക് എടുത്തേക്കുന്നതാണ്. അലാം ജ്യൂസ് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. അലാം ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിക്കയും കൊണ്ടുണ്ടാക്കിയിരിക്കുന്നൊരു ജ്യൂസാണ്. അതായത് ഷുഗർ പേഷ്യൻസിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാദറിന് യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ചേക്കുന്നതാണ്. ഇത് വേണമെങ്കിൽ പൊട്ടിച്ച് കാണിച്ചു തരാം. എന്താ അത്യാവശ്യം നല്ലൊരു ഇതിന് അളവിന് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടിൽ, അതുപോലെ തന്നെ ജ്യൂസും. ഇതാണ് അലാം ജ്യൂസ് എന്ന് പറയും. ഒരു നാപ്കിനാണ്, പെങ്ങൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എന്താ പറയുക, ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും അവൾ പറഞ്ഞിരിക്കുന്നത് ഇത് മേടിച്ച് യൂസ് ചെയ്യുന്നതിനോട്ട് വയറുവേദന, ഈ ഇതിൻ്റെ ടൈമിലുള്ള പീരീഡിൻ്റെ ടൈമിലുള്ള വയറുവേദന കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതിനൊക്കെ മാറ്റമുണ്ട്. നല്ല സാധനമാണെന്ന് പറഞ്ഞത്. ഇതാണ് ഐറ്റം. അത്യാവശ്യം നല്ല ഇത് ഏതോ 4-5 ലെയറിൽ എന്തോ ഇതായിട്ട സംഭവങ്ങൾ, അതെനിക്ക് മനസ്സിലാകുന്നില്ല. യൂസ് ചെയ്യുന്നവർക്കല്ലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഒരു ഷാമ്പു ഉണ്ട്. ഷാമ്പു എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ താരന് വേണ്ടിയുള്ള ഒരു ഷാമ്പു ആണ് കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഷാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 195 രൂപ വരുന്ന ഒരു ഐറ്റമാണ്. 200 ml. ഇതിൻ്റെ എത്രയായിരുന്നു? ഇതിൻ്റെയാണ് റേറ്റ് അങ്ങ് പറയാമല്ലോ അല്ലേ. റേറ്റ് എന്ന് പറയുന്നത് 215 തിരിയുന്നില്ല, മുഴുവനായിട്ടൊന്നും തിരിയുന്നൊന്നുമില്ല. അപ്പോൾ പോട്ടെ. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട സോപ്പ് പൊടിയാണ്. സോപ്പ് പൊടി 1 കിലോയുടെയാണ്. അത്യാവശ്യം നല്ല അടിപൊളി സാധനമാണ്. വേണ്ട വാഷ്മേറ്റ് ഇതാണ് ഐറ്റം. പക്ഷേ സാധനം ബ്രാൻഡഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേസ്റ്റ്. ഇതാണ് പേസ്റ്റ്. ഇതിന് ഏകദേശം 75 രൂപ വില വരുന്നുണ്ട്. പക്ഷേ ഇത് അമ്മയുടെ ഇത് ചെറിയൊരു സൈഡ് ബിസിനസ്സാണ്. താല്പര്യമുള്ളവർക്ക് ചേരാം കേട്ടോ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ അറിയിക്കുന്നതാണ്. പിന്നെ ഒരു സോഫ്റ്റ് വാഷ് എന്ന് പറഞ്ഞ ഒരു സോപ്പ്. ഇത് നമുക്ക് 3 in 1 എന്ന് പറഞ്ഞൊരു പാക്കറ്റാണ് നമ്മൾ എടുക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അടിപൊളി സ്മെല്ലുള്ള സാധനമാണ്. പൊട്ടിച്ച് കാണിച്ചു തരാം. അല്ലേ, വൈറ്റ് കളറിൽ നല്ല അടിപൊളി സ്മെല്ലുള്ള സാധനമാണ്. സ്ഥിരം യൂസ് ചെയ്യുന്നത് പൊളിയായിട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫേസ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. പെങ്ങൾ മേടിച്ച് കൂട്ടിയേക്കുന്നതാണ്. ഏകദേശം ഇതിന് 275 രൂപ വരുന്ന ഒരു ഐറ്റമാണ്. 100 ml ഉള്ളൂ കേട്ടോ. ഇനിയുള്ളൊരു എനിക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചേക്കുന്ന ചെറിയൊരു പോക്കറ്റ് സ്പ്രേ. നമ്മളിങ്ങനെ നന്നായിട്ട് പുറത്തു കൂടെയൊക്കെ ഇറങ്ങി നടക്കുന്ന നല്ല സ്മെല്ലും കാര്യങ്ങളും, നല്ല വേർക്കലൊക്കെ വേർക്കുവേ. ഇപ്പം തന്നെ
വേർത്തിട്ടുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്നും പറയണ്ടല്ലോ. അപ്പം ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി മേടിച്ചിരുന്ന ചെറിയൊരു ഐറ്റമാണ്. അപ്പം ഇതൊരു ഐറ്റം ഉള്ളൂ നമുക്ക് ഇതിനകത്ത് പരിചയപ്പെടുന്നത്. ഇത് എൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. 80 രൂപ വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സംഭവം ഈ മോഡിക്കെയറിൻ്റെ ഐറ്റംസ് എല്ലാം നല്ല അടിപൊളി സാധനമാണ്. നല്ല അടിപൊളി സ്പ്രേ കേട്ടോ, രക്ഷയില്ല. പോക്കറ്റ് സ്പ്രേ ഒക്കെ ശരി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മോഡിക്കെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു സംഭവമാണ്. ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കോൺടാക്റ്റ് തരാം. അപ്പം ഇതിനകത്ത് ചേരുന്നവർക്ക് കുറേ എന്തൊക്കെയോ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ഏറ്റവും വലിയ ഗുണം ഇച്ചിരി പൈസ കോസ്റ്റ്ലി ആണെങ്കിലും സംഭവം എല്ലാം ഗുഡ് പ്രൊഡക്റ്റാണ്. ഗുഡ് എന്നല്ല, വെരി ഗുഡ് പ്രൊഡക്റ്റാണ്. ഇച്ചിരി പ്രൈസ് പോയാലും കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി സാധനങ്ങൾ യൂസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എത്തുന്നവരേക്ക് ബൈ.